ഇനി യാത്രാ പ്രേമികൾക്ക് വേണ്ടിയുള്ള ഒരു റിപ്പോർട്ടാണ്. മഴ കനത്തതോടെ അതിസുന്ദരമായി പാലക്കാട് ധോണി വെള്ളച്ചാട്ടവും വനമേഖലയും. വെള്ളച്ചാട്ടം കാണാനെത്തുന്നവർക്ക് താമസിക്കാൻ കാടിനകത്ത് തന്നെ വനം വകുപ്പിന്റെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ബംഗ്ലാവുമുണ്ട്. പാലക്കാട് നഗരത്തിൽ നിന്നും 15 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ധോണിയിലെത്താം. ഏതാണ്ട് 5 കിലോമീറ്റർ കാട്ടുവഴിയിലൂടെ യാത്ര. നടക്കണം എന്നുള്ളവർക്ക് നടക്കാം, അല്ലാത്തവർക്ക് വനം വകുപ്പ് ജീപ്പ് ഏർപ്പാടാക്കും. സംരക്ഷിത വനമേഖലയ്ക്കുള്ളിലാണ് ധോണി വെള്ളച്ചാട്ടം. ഇതാണ് കാടിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ധോണി വെള്ളച്ചാട്ടം. നേരത്തെ വെള്ളച്ചാട്ടം കാണാനെത്തുന്നവർക്ക് കാടിനകത്ത് താമസ സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇതാണ് കവറക്കുന്ന് ബംഗ്ലാവ്. 1925 ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതതാണ്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വനം വകുപ്പ് നവീകരിച്ചിരിക്കുന്നു. നവീകരിച്ച ഈ ബംഗ്ലാവ് ഇപ്പോൾ സന്ദർശകർക്ക് താമസത്തിനായിട്ടുള്ള ഇടമായി ഒരുക്കുന്നുമുണ്ട്. പച്ചപ്പിന്റെ സ്വാസ്ഥ്യം തേടിയെത്തുന്നവർക്ക് ധോണിയിലേക്ക് സ്വാഗതം. രാജേഷ് തകഴിക്കൊപ്പം പാലക്കാട് നിന്ന് പ്രിയ ഇളവള്ളിമഠം, ഏഷ്യാനെറ്റ് ന്യൂസ്.